ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम हरे हरे राम हरे राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय, ശ്രീല പ്രഭുപാദ് की जय, ഗുരു മഹാരാജ് की जय। ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. നമ്മള് 10 അധ്യായങ്ങള് കണ്ടു കഴിഞ്ഞു. ഇന്ന് 11ാം അധ്യായമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പൊ ഭഗവാൻ 10ാം അധ്യായത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാന്റെ വിഭൂതികള് ഏതൊക്കെയാണെന്ന് ഒരു ചെറിയ സൂചന തന്നു അല്ലേ? എൻ്റെ ഒരു ചെറിയൊരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്ന് ആ ഭഗവാനെ കുറിച്ചുള്ള ആ സത്യം അതീവ രഹസ്യമായത് പറഞ്ഞു തന്നു. ദേവന്മാർക്കോ മഹർഷിമാർക്കോ പോലും എന്നെ അറിയാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് അല്ലെ? ഭഗവത്ഗീതയുടെ സത്ത് എന്ന് പറയുന്ന ആ ചതുശ്ലോകി ഗീത നമ്മൾ 10ാം അധ്യായത്തിൽ കണ്ടു. എല്ലാത്തിൻ്റെയും ഉറവിടം ഭഗവാനാണ്. എൻ്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ആനന്ദിക്കുന്നു, തുഷ്യന്തിച രമന്തിച എന്നാണ് അല്ലെ? ഇപ്പൊ ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ നമുക്ക് നൽകും എന്ന് ചതുശ്ലോകി ഗീതയില് പറഞ്ഞു. ഹൃദയത്തില് ജ്ഞാനദീപം തെളിയിച്ച് അജ്ഞാനത്തിനെ അകറ്റുന്നതും ഭഗവാൻ തന്നെ. അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ അംഗീകരിച്ചതെന്നും ഭഗവാന്റെ വിഭൂതികളും എല്ലാം നമ്മൾ 10ാം അധ്യായത്തിലാണ് കാണുന്നത്. മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത എന്താണ്, ധർമ്മം എന്താണ്, ഇതെല്ലാം തിരിച്ചറിഞ്ഞ് ഭഗവത് പ്രാപ്തിക്കായി നമ്മൾ ജീവിക്കണം. അർജുനൻ പറയുന്നുണ്ട്, ഭഗവാന്റെ വിഭൂതികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമം പവിത്രമായതാണ് അങ്ങ്, നിരപേക്ഷ തത്വമാണ്, അഭൗതികനും ശാശ്വതനുമാണ് അങ്ങ് എന്ന് എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ അർജുനൻ അല്ലേ ഭഗവാനെ വാഴ്ത്താണ്. ഭഗവാനെ ഇത്രയൊന്നും പറഞ്ഞത് കൊണ്ടാവില്ല അല്ലേ, ചെറിയൊരു ആദരം അർപ്പിക്കുകയാണ്. അപ്പൊ ഈ വിശ്വം തന്നെയായിരിക്കുന്ന ആ പരമാത്മാവിനെ കാണാനുള്ള അർജുനന്റെ ആഗ്രഹത്തെ ഭഗവാൻ കുറച്ചു സമയത്തേക്ക് സാധിച്ചു കൊടുക്കുന്നതാണ്. അതാണ് ഈ അധ്യായം കാണിക്കുന്നത്. അതിന്റെ പേര് വിശ്വരൂപ ദർശനയോഗം. ഈ പ്രപഞ്ചം മുഴുവൻ ആ പരമാത്മാവ് തന്നെ എന്നുള്ള ആ ഭഗവാന്റെ വാക്കിനെ അനുഭവിച്ചറിയുന്ന ആ സാധകന് എന്താണ്, താനെന്നുള്ള വ്യക്തിബോധം തന്നെ ഇല്ലാതാവുകയാണ്. അങ്ങനെ അതൊരു യോഗമായി മാറുക. ഇത്രയും അധ്യായങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ കേട്ടു. അപ്പോൾ നമ്മൾ സാധകനായിട്ടുള്ള നമ്മളുടെ ഉള്ളില് ഉണ്ടാകുന്ന അനുഭവം അതാണ് ആദ്യ ശ്ലോകത്തിൽ ഇവിടെ അർജുനൻ പറയുന്നത്. ഭഗവാന്റെ ആ പരമ തേജസ് ഒന്ന് നേരിൽ കാണിക്കാമോ എന്ന് വിനയത്തോടെ ആവശ്യപ്പെടുകയാണ് അർജുനൻ ഇവിടെ. ഭഗവാൻ ദിവ്യ ദർശനം അരുളാണ്. അങ്ങനെ തൻ്റെ സർവേശ്വരത്വം അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കും ഭഗവാൻ. അത് കഴിഞ്ഞ് വിശ്വരൂപം കാണിച്ചു കഴിഞ്ഞതിന് ശേഷം സർവാംഗ സുന്ദരമായിട്ടുള്ള ആ മൂലരൂപം, അതാണ് മെയിൻ രൂപം, ആ മനുഷ്യരൂപത്തില് കാണിക്കുന്നു. പരിശുദ്ധ ഭക്തന് മാത്രമാണ് ഈ രൂപം കാണാനാവുള്ളൂ. ഭഗവാൻ കൃഷ്ണൻ എത്ര ശക്തിശാലിയാണെന്ന് ആർക്കാണ് അറിയാത്തത് അല്ലെ? ഒരു ഭക്തന് ഭഗവാനിൽ ഒരു കുറവും കാണാൻ സാധിക്കില്ല, കാണുന്നില്ല. കൃഷ്ണ. 1ാമത്തെ ശ്ലോകം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യം അധ്യാത്മസംജ്ഞിതം യത്തു യോക്തം വജസ്തേന മോഹോയം വിഗതോ മമ.
അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് അങ്ങെനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. നമ്മൾക്ക് ഓരോരുത്തർക്കും അല്ലെ ഈ വ്യാമോഹങ്ങളൊക്കെ തീർന്നു. ആ ഭഗവാന്റെ ആ പരമമായിട്ടുള്ള ആ സ്റ്റാറ്റസ് ഇപ്പൊ നമ്മൾക്ക് മനസ്സിലായി. ഭഗവാന്റെ ആ സർവേശ്വരത്വം, ആ സർവജ്ഞത്വം എത്രയുണ്ട് എന്ന്, ഭഗവാന്റെ വിഭൂതികള്, ഭഗവാന്റെ തേജസ്, ഓജസ് ഒക്കെ കുറച്ചൊന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലെ. ഒരു അംശം മാത്രമാണ് നമ്മൾ മനസ്സിലാക്കിയത് അല്ലെ. ഒരു എന്താ പറയുക, ഒരു വളരെ ചെറിയൊരു അംശം കൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചമെല്ലാം നിലനിൽക്കുന്നത്. ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് എല്ലാം നിലനിർത്തുന്നത് ഭഗവാന്റെ ചെറിയൊരു അംശം കൊണ്ടാണ്. അപ്പൊ ഭഗവാന്റെ ആ സ്റ്റാറ്റസ് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അർജുനൻ ഇവിടെ പറയാണ്, പരമഗുഹ്യങ്ങളായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. തമമായിട്ടുള്ള അറിവുകളാണ് ഭഗവാൻ ഇങ്ങനെ വെളിപ്പെടുത്തി കൊടുത്തത് അർജുനന്. അത് ഭഗവാന്റെ കാരുണ്യമാണ്. അതെല്ലാം മനസ്സിലാക്കി എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു എന്നാണ്. 2 ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോമയ ത്വത്ത കമലപത്രാക്ഷ മഹാത്മ്യമഭിജാവ്യയം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ട് കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അർജുനൻ ഭഗവാനെ കുറിച്ച് ഒട്ടൊക്കെ മനസ്സിലാക്കി അല്ലെ ഇത്രയും കേട്ടതില്. അപ്പൊ ഈ ജീവജാലങ്ങളുടെ പ്രഭവം, അതുപോലെ നാശം എല്ലാം എങ്ങനെ ഭഗവാനിൽ നിന്നാണ്. ഭഗവാനിൽ നിന്ന് പ്രഭവം ഉണ്ടാവുന്നു, അത് പ്രളയത്തോടു കൂടി ഭഗവാനിൽ ലയിക്കുന്നു അല്ലെ. അങ്ങയുടെ ആ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളാണ്, വിഭൂതികൾ കണ്ടു, അതെല്ലാം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ്. 3 ഏവമേതദ് യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വരം പുരുഷോത്തമ. ഹേ പുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നു. എങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പോ ഭഗവാൻ പരമ്പുരുളെ, പരമദിവ്യോത്തമ പുരുഷ, അങ്ങ് തന്നെയാണ് സ്വയം വിവരിച്ചത് അല്ലെ അങ്ങയെ പറ്റിയുള്ളത്. എന്തിനാ ഭഗവാൻ തന്നെ ഭഗവാനെ കുറിച്ച് വിവരിക്കുന്നത്? ഭഗവാനാണ് ആദിമൻ അല്ലെ. ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ യോഗ്യതയുള്ള വേറെ ആരും ഇല്ല. അതല്ലാതെ ഭഗവാൻ മേനി നടിക്കാൻ വേണ്ടി പറയണതല്ല. എല്ലാത്തിൻ്റെയും ഉത്ഭവം ഞാനാണ് എല്ലാവരുടെയും ഉള്ളിലെ ജ്ഞാനം പകർന്ന് ആ അജ്ഞാന അന്ധകാരത്തെ അകറ്റുന്നത് എന്നൊക്കെ ഭഗവാൻ ഇങ്ങനെ മേനി നടിക്കാൻ പറയാണോ? അല്ല. ഒരു പിതാമഹൻ ഒരു കുഞ്ഞിന് പറഞ്ഞു കൊടുക്കാണ്, ഞാൻ ഇങ്ങനെയൊക്കെയാണ്, എന്റെ സ്വത്ത് വിവരങ്ങൾ ഇന്നതൊക്കെയാണ് എന്ന് കുഞ്ഞിന് പറഞ്ഞു കൊടുത്തേ മതിയാവൂ. അതുപോലെയാണ് ഭഗവാനാണ് ആദിമൻ. ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ മറ്റൊരാൾക്കും യോഗ്യതയില്ല, മറ്റൊരാൾക്കും സാധ്യവുമല്ല. അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ നമുക്ക് സ്വയം പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ താല്പര്യം ഉണ്ടാവുള്ളൂ അല്ലെ. ഭഗവാനെ കുറിച്ച് അറിയണം. അങ്ങനെ ജ്ഞാനം ഭഗവാനെ കുറിച്ച് കിട്ടുമ്പോഴാണ് നമുക്ക് ഭഗവാനിലേക്ക് പ്രേമഭക്തി ഉണ്ടാവുന്നത്. അതിനുവേണ്ടി ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. നമ്മളോടുള്ള കാരുണ്യം മൂലാണ് നമ്മൾ ഇവിടെ ഈ ഭൗതികതയിൽ കിടന്നിട്ട് നമ്മൾ കഷ്ടപ്പെടുകയാണ് അല്ലെ. താപത്രയങ്ങള്, മറ്റ് ക്ലേശങ്ങളൊക്കെ അനുഭവിച്ച് ജനിമൃതികളിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റാതെ വിഷമിക്കുന്ന നമ്മൾക്ക് ഭഗവാന്റെ കാരുണ്യം മൂലം ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പോ അതൊക്കെ മനസ്സിലാക്കി ഇപ്പോ കുറെ രഹസ്യതമമായ അറിവുകളൊക്കെ പകർന്നു തന്നു. അപ്പോ ഈ അങ്ങയെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് അർജുനൻ പറയാണ്. പക്ഷേ ഈ വിശ്വ ആവിഷ്കാരത്തിൽ എങ്ങും, അതായത് ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് മുഴുവൻ അതിലൊക്കെ ഉൾച്ചേർന്ന് അതിനെയൊക്കെ നിലനിർത്തുന്നത് അങ്ങാണ്. അപ്പൊ ആ വിശ്വ ആവിഷ്കാരത്തിൽ എങ്ങും വന്ന് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ, അതെങ്ങനെയാണ് ആ ഒരു രൂപം, യൂണിവേഴ്സൽ ഫോം, അത് ഒന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. 4. മന്യസേയതി തച്ഛക്യം മയാ ദ്രഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണുവാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ. അപ്പോ എനിക്ക് അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ മതി കേട്ടോ എന്ന് നിർബന്ധമല്ല, അർജുനൻ പറയാണ്. അപ്പൊ അങ്ങയുടെ ആ വിശ്വരൂപം കാണാനുള്ള കരുത്ത്, യോഗ്യത ഒക്കെ എനിക്ക് ഉണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, സർവയോഗേശ്വര, ദയവായിട്ട് ആ നിസീമമായിട്ടുള്ള വിശ്വരൂപം എനിക്കൊന്ന് കാണിച്ചു തരൂ. ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എൻ്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഈ രൂപം, വിശ്വരൂപം കാണിക്കുന്നതിന് മുമ്പ് ഒരു ഇൻട്രോ കൊടുക്കുകയാണ്. പെട്ടെന്ന് കാണുമ്പോ പരിഭ്രമിക്കേണ്ട അർജുനൻ, അല്ലെ? അതിനു വേണ്ടിയിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു എന്താ പറയാ, ഒരു ചെറിയൊരു സൂചന കൊടുക്കുകയാണ്, എങ്ങനെയൊക്കെ ആയിരിക്കും ഈ വിശ്വരൂപം എന്ന്. അത് പല വർണ്ണങ്ങളില് പല ആകൃതികളില് ഉള്ള 1000 ദിവ്യരൂപങ്ങളാണ് നീ കാണാൻ പോകുന്നത് എന്ന് പറയാണ്. 6. പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനോ മരുതസ്തഥാ ബഹുന്യ ദൃഷ്ടപൂർവാണി പശ്യാശ്ചര്യാണി ഭാരത. ഭാരതശ്രേഷ്ഠ, ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. എന്തൊക്കെയാ കാണാൻ പോണത്? ആദിത്യന്മാര്, വസുക്കള്, രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, മരുത്തുക്കള്, ദേവതമാര് തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത തരത്തിലുള്ള അത്യാശ്ചര്യകരമായിട്ടുള്ള പലതുമാണ് നീ ഇവിടെ കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. എന്താ സൗണ്ടിന് ഒരു വ്യത്യാസം വന്നത്? ഹരേ കൃഷ്ണ. ശ്ലോകം 7. ഇഹൈകസ്തം ജഗത് കൃഷ്ണം പശ്യാദ്യ ചരാചരം മമ ദേഹേ ഗുഡാകേശ യച്ഛാന്യദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നതെന്തും ഇപ്പോൾ തന്നെ എൻ്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കാണാൻ പോകുന്നത് എന്ന് ഇങ്ങനെ പറഞ്ഞു തരികയാണ്. ഇതൊക്കെയും രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. രഹസ്യം എന്ന് പറഞ്ഞാല് അതിന് അർഹതയുള്ളവർക്ക് മാത്രം കേൾക്കാൻ കഴിയുന്നത് എന്നാണ്, അല്ലാണ്ട് ആരോടും പറയാൻ പാടില്ലാത്തത് എന്നല്ല രഹസ്യം എന്ന് പറഞ്ഞ. അപ്പോ 8. നതു മാം ശക്യസേ ദ്രഷ്ടു മനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എൻ്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. ദിവ്യ ചക്ഷുസ് വേണം. നമ്മുടെ ഈ മാംസ ചക്ഷുസ് കൊണ്ട് കാണാനാവില്ല, അത്രയും പവർഫുൾ ആണ്. അത് നോക്കാനുള്ള ശക്തി നമ്മുടെ ഈ കണ്ണിനില്ല, നഗ്ന നേത്രങ്ങൾക്കില്ല. അതിനാല് നിനക്ക് ഞാൻ ഒരു ദിവ്യ ചക്ഷുസാണ് പ്രദാനം ചെയ്യാൻ പോണത് എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ ഈ 3D സിനിമയൊക്കെ കാണാൻ പ്രത്യേക കണ്ണട കിട്ടും, അല്ലെ? ഇതിപ്പോ 3D ഒന്നും അല്ല, 6Dയേക്കാളൊക്കെ പവർഫുൾ ആയിരിക്കും. 9. ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. അപ്പൊ സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്, അല്ലെ, ധൃതരാഷ്ട്രക്ക് റണ്ണിങ് കമന്ററി ആയിട്ട് പറയാണ്, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അതാ വിശ്വരൂപം ഭഗവാൻ ഇതാ കാണിച്ചു, അല്ലെ? ദിവ്യ ചക്ഷുസ് നൽകി അങ്ങനെ വിശ്വരൂപം ഇതാ ഇവിടെ കാണിച്ചു. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന തന്റെ വിശ്വരൂപത്തെ കാണാൻ ഒരുങ്ങിക്കൊള്ളൂ
എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു അല്ലേ. എണ്ണമറ്റ ബ്രഹ്മാണ്ടങ്ങളും നാനാവിധ രൂപങ്ങളിലും ആകൃതികളിലും വർണ്ണങ്ങളിലുമുള്ള ആ വിരാട് രൂപം നീ കണ്ടാലും എന്നൊക്കെ പറഞ്ഞു. അപ്പോ സാധാരണ മനുഷ്യൻ തന്നെയാണ് അർജുനൻ. ഈ വിശ്വരൂപം കാണാനുള്ള പാകത വന്നിട്ടില്ല. അതുകൊണ്ട് ദിവ്യ ചക്ഷുസും കൊടുത്തു. അപ്പൊ ഈശ്വര രൂപസ്ഥിതിയെ കണ്ടുകൊള്ളൂ എന്ന് പറയാണ്. ഈ പരമഭാഗവതരായിട്ടുള്ള ഭക്തരായിട്ടുള്ള പലരും ഭഗവാനെ നേരിൽ കണ്ടിട്ടുണ്ട്. നമുക്കറിയാമല്ലേ, വില്ലുമംഗലം സ്വാമിയാര്, അതുപോലെ പൂന്താനം മേൽപ്പത്തൂര് ഭട്ടതിരി, അതുപോലെ കുറൂരമ്മ, അവരൊക്കെ ഭഗവാനെ നേരിട്ട് കണ്ടിട്ടുണ്ട് അല്ലെ. അതൊക്കെയും കണ്ടത് ദ്വിഭുജ രൂപത്തിലാണ് അവരൊക്കെ. എന്നാ വിശ്വരൂപം എന്നുള്ളത് സാധാരണയല്ല. 11 അനേക വക്രനയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവമനന്തം വിശ്വതോമുഖം. എന്താ കാണണേ അർജുനൻ? ആ വിശ്വവ്യാപ്തമായിട്ടുള്ള രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവുമായി സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. എന്താ ഇപ്പൊ കാണണേ അർജുനൻ മുമ്പില്? വിശ്വവ്യാപ്തമായിട്ട് ഈ പ്രപഞ്ചം ആകെ നിറഞ്ഞിട്ടുള്ള രൂപമാണ് കാണുന്നത്. എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, കൈകള്, കാലുകളൊക്കെ അല്ലെ, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങൾ അർജുനൻ കാണുകയാണ്. ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായിട്ടുള്ള രൂപം, അനേകം ദിവ്യ ആയുധങ്ങളാണ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അനേകം വസ്ത്രം പുഷ്പമാല്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ അത്ഭുതാവഹമായിട്ടുള്ള തേജോമയമായിട്ടുള്ള അമേയമായിട്ടുള്ള സർവവ്യാപ്തമായിട്ടുള്ള ആ രൂപം അർജുനൻ കാണുകയാണ്. 12 ദിവ്യ സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗപദുദ്ധിത യദി ഭാസദൃശീ സാ സ്യാദ് ഭാസസ്തസ്യ മഹാത്മന. വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അർജുനൻ കണ്ട ആ ദൃശ്യം. ധൃതരാഷ്ട്ര രാജാവിന് അതിന്റെ മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ് സഞ്ജയൻ. ഇപ്പോ സഞ്ജയനോ ധൃതരാഷ്ട്രനോ ആ സമയത്ത് രണാങ്കണത്തിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും അവിടെ നടക്കുന്നതെല്ലാം വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ജയന് കാണാൻ കഴിഞ്ഞു. ഊഹിക്കാവുന്ന ഒരു പ്രതിഭാസത്തോട് ആയിരം സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നു. സഞ്ജയനും ഈ ഒരു രൂപം വിവരിച്ചു കൊടുക്കാൻ കുറച്ച് പ്രയാസപ്പെടുകയാണ് അല്ലെ. ധൃതരാഷ്ട്ര രാജാവിനോട് അത്രയും വിവരിക്കാൻ കഴിയുന്നില്ല, അവർണ്ണനീയം എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ദൃശ്യമായിരുന്നു. അപ്പോ അതിന്റെ ഒരു മാനസിക ചിത്രീകരണം നൽകാൻ വളരെ പാടുപെടുകയാണ് സഞ്ജയൻ. ആ സമയത്ത് രണാങ്കണത്തിൽ അവരില്ല. എങ്കിലും വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ജയൻ അതൊക്കെ കാണാൻ, സഞ്ജയനും ദിവ്യ ചക്ഷുസ് ലഭിച്ചിട്ടുണ്ട്. ആയിരം സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോടാണ് അദ്ദേഹം ഉപമിച്ചിരിക്കുന്നത് സഞ്ജയൻ. ഒരു സൂര്യൻ തന്നെ ഉദിച്ചാല് നമുക്ക് നോക്കാൻ എളുപ്പമല്ല. അപ്പോഴോ ആയിരം സൂര്യന്മാരാണെങ്കിലോ അല്ലേ. 13 എത്രൈകസ്തം ജഗത്കൃഷ്ണം പ്രവിഭക്തമനേകഥ ആപശ്യ ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തദാ. വിശ്വാത്മകമായ ആ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. വിശ്വാത്മകം, ആ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവത് രൂപത്തില് ഈ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. അർജുനൻ തേരിൽ നിൽക്കുകയാണ്. പക്ഷെ അർജുനൻ അതേ സമയം തന്നെ 14 ലോകങ്ങളായിട്ട് വെവ്വേറെയായി മനസ്സിലാക്കിയ ലോകങ്ങള് ഒറ്റ സ്ഥലത്ത് നിന്നിട്ട് കാണാൻ സാധിക്കുകയാണ് ഇപ്പോ അല്ലെ. ഇപ്പോ 14 തദസ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയ
പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി വിസ്മയാധീനനായി രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ കണ്ട് കുറച്ചു നേരം നോക്കി നിന്നു അർജുനൻ. എല്ലാം 14 ലോകങ്ങളും എല്ലാം ഒരേ സ്ഥലത്ത് ഇങ്ങനെ നിന്നു രഥത്തിൽ നിന്നുകൊണ്ടാണ് കാണുന്നത് അല്ലെ, ആ ദിവ്യ ചക്ഷുസിന്റെ പ്രഭാവത്താല്. അങ്ങനെ കുറച്ചു നേരം നോക്കി നിന്നു. പിന്നീട് ഇതെല്ലാം കണ്ട് പരിഭ്രാന്തനായി. ആദ്യം വിസ്മയ ഉണ്ടായി, പിന്നെ പരിഭ്രാന്തനായി, പിന്നെ രോമാഞ്ചം പൂണ്ട് ഭഗവാന്റെ ആ സർവജ്ഞത്വം അറിഞ്ഞിട്ട് ഭഗവാന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതിട്ട് പറയാണ്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിലിരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. ആരെയൊക്കെ കാണണത്? എല്ലാ ദേവന്മാരെയും കാണുന്നുണ്ട്, എല്ലാ ജീവജാലങ്ങളെയും കാണാനുണ്ട്. ആര് മുതല്? താമരപ്പൂവിലിരുന്നിരുന്ന ബ്രഹ്മദേവൻ ഉൾപ്പെടെ ശിവൻ, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങള്, അങ്ങനെ എല്ലാം ആ രൂപത്തില് കാണാണ്. 16 അനേക ബാഹൂദര വക്രനേത്രം പശ്യാമി ത്വാം സർവതോനന്ദരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. എന്തൊക്കെയാ? വീണ്ടും പറയാണ്. എല്ലായിടത്തും എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായ്കള്, കണ്ണുകള്, ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായി വരികയാണ്. ഇവയ്ക്ക് അവസാനം ഇല്ല. ആദിയോ മധ്യമേതാണ്, അന്തമേതാണ്, തുടക്കം ഒന്നുമേ കാണാനില്ല. വിശ്വരൂപത്തിന്റെ തുടക്കം, മധ്യം, അന്ത്യം ഒന്നും കാണാനില്ല. എവിടെയും ഭഗവാനെ മാത്രമേ കാണാനുള്ളൂ. മുഴുവൻ ജീവജാലങ്ങളെയും അങ്ങയുടെ ശരീരത്തില് ഞാനിതാ കാണുന്നു എന്ന്. വിശ്വരക്ഷകനാണ് ഭഗവാൻ അല്ലേ? ആ വിശ്വരൂപത്തില് മഹാവിഷ്ണുവിന്റെ പൂർണ്ണ രൂപം അർജുനൻ കാണാണ്. കിരീടിനം ഗദിനം ചക്രിണം ച തേജോരാശിം സർവതോ ദീപ്തിമന്ദം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലാർക്കദ്യുതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസുകൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ആളിക്കത്തുന്ന അഗ്നിയും മധ്യാഹ്ന സൂര്യന്റെയും ഒക്കെ കൂടിയിട്ടുള്ള വലിയ പ്രകാശാണ് അല്ലെ. അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുകയാണ് ഈ മഹാജ്യോതിസ്. അതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണുന്നില്ല അല്ലെ, ദുർദൃശ്യമാണ് ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങള്, ഗദകള്, ചക്രങ്ങളൊക്കെ ധരിച്ചിട്ടുള്ള ആ തേജോമയമായ രൂപം ഉണ്ടല്ലോ, അത് ഞാൻ ഇവിടെ കാണുന്നുണ്ട് എന്ന് പറയാണ്. എവിടെയും അങ്ങയെ മാത്രമേ കാണാനുള്ളൂ എന്നാണ്. ഇപ്പൊ വിഭൂതി യോഗത്തിലൂടെ ഭഗവാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങള് ഇവിടെ അനുഭവവേദ്യമാവുകയാണ് അല്ലേ. അപ്പൊ ജ്ഞാനം വിജ്ഞാനമായി മാറുന്ന വേളയാണിത്. 18 ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോമതോ മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങു തന്നെ. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത്പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തൊക്കെയാണ് അങ്ങ്? ആദിമമായിട്ടുള്ള പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങാണ്. അവ്യയനാണ്, നാശമില്ല.
പുരാതനനാണ്, ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായിട്ടുള്ള ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭഗവാന്റെ ആ സ്റ്റാറ്റസ് ഒക്കെ നല്ലോണം മനസ്സിലായി അർജുനന്. ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന പുരുഷൻ അങ്ങ് തന്നെയെന്ന് എനിക്ക് മനസ്സിലായി എന്ന് അർജുനൻ. 19. അനാദിമധ്യാന്തം അനന്തവീര്യം അനന്തബാഹും ശശിസൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്തഹുതാശ വക്ത്രം സ്വതേജസാ വിശ്വമിതം തപന്തം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങയ്ക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. അപ്പോ കാണുന്നില്ല അല്ലെ? എവിടെയാ സ്റ്റാർട്ടിങ് പോയിന്റ്? ഒന്നും അറിയില്ല. എവിടെയാ അത് അവസാനിക്കണേ? ഈ രൂപം അറിഞ്ഞൂടാ. എന്നാ അതിന്റെ മധ്യം കാണുന്നുണ്ടോ? ഇല്ല, ഒന്നും അറിയില്ല. അത്ര പ്രഭാവത്താലാണ് എണ്ണിയാൽ ഒടുങ്ങാത്തത്ര കൈകള്, മുഖങ്ങള്, കാല് ഒക്കെ. അങ്ങനെ സൂര്യചന്ദ്രന്മാരാണ് കണ്ണുകളായിട്ട് തോന്നുന്നത്. വായിൽ നിന്നോ തീ ഇങ്ങനെ പാളി വരികയാണ്. അത് കണ്ടാല് ആ തേജസ് ഈ ലോകമെമ്പാടും കത്തി ജ്വലിക്കുന്നതായിട്ടാണ് അർജുനൻ ഇവിടെ കാണുന്നത്. ഓരോരുത്തരുടെയും കർമ്മമാണ് ജന്മത്തിന് കാരണമാവുന്നത് അല്ലെ? ജന്മം കർമ്മത്തിനും കാരണമാവും. അപ്പൊ ഭഗവാൻ ആദിയും അന്തവും മധ്യവുമില്ല. ഏതാദ്യം പറയാനാവില്ല എന്നാണ്. ഇപ്പൊ ഭൂമിക്കും അന്തരീക്ഷത്തിനും ഇടയില് ശൂന്യമായിട്ടൊരു ഭാഗമുണ്ട്. എന്നാലോ ഇപ്പോൾ അതും കാണുന്നില്ല. സർവത്ര ഭഗവാനാണ്. അതാണ് 20-ാമത്തെ ശ്ലോകം. ദ്യാവാ പൃഥിവ്യോരിതമന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവ ദൃഷ്ട്വാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. അങ്ങേകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവദിങ്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ, ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. ഇപ്പൊ ഭയമുണ്ട് അല്ലെ? ആശ്ചര്യമുണ്ട്, ആനന്ദമുണ്ട്, വിസ്മയുണ്ട്, എല്ലാം കൂടെ എല്ലാ വികാരങ്ങളും ഉണ്ട് അർജുനന് ഇത് കണ്ട്. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആത്മാവായിരിക്കുന്ന ആ ഭഗവാനെ അല്ലെ, ചരാചരാത്മാവായിരിക്കുന്ന ഭഗവാനെ കാണുകയാണ് അർജുനൻ. താൻ മാത്രല്ല 3 ലോകങ്ങളിലുള്ളവരും ഈ രൂപം കണ്ട് ഭയക്കുന്നുണ്ട് എന്ന് ഭഗവാൻ പറയാണ്. അമീഹി ത്വാം സുരസംഘാ വിശന്തി ചികേദിഭീതാ പ്രാഞ്ജലയോ ഗൃണന്തി സ്വസ്തിത്യുക്ത്വാ മഹർഷി സിദ്ധസംഘാ സ്തുവന്തി ത്വാം സ്തുതിഭി പുഷ്കലാഭി. അപ്പൊ അർജുനൻ പറയാണ്, ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. അപ്പൊ എന്തൊക്കെയാ കാണണത്? എല്ലാ ദേവഗണങ്ങളും വന്നിട്ട് ഭഗവാനിലേക്ക് പ്രവേശിക്കുകയാണ്. ചിലരൊക്കെ ഭയപ്പെടുന്നുണ്ട്, ഭഗവാനെ കൂപ്പി പ്രാർത്ഥിക്കുന്നുണ്ട്. മഹർഷിമാരും സിദ്ധരും ഒക്കെ ഭഗവാനെ പല പല സ്തുതികളാല് പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലെ? ഈ ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട്. 22 ദേവന്മാരുടെ ഗുണങ്ങളെ പ്രത്യേകം എടുത്തു പറയാണ്. അപ്പോ അവിടെ വന്നിരിക്കുന്നത് ആരാ? മഹർഷി സിദ്ധ സംഘങ്ങള് എല്ലാം ഉണ്ട്. ഭക്തി കൊണ്ട് വിറച്ചിങ്ങനെ കൈകൂപ്പി സ്തുതിക്കുകയാണ് അല്ലെ? ഒരു വിസ്മയ ലോകത്തിൽ എത്തിച്ചേർന്ന പോലെയായി ഇതെല്ലാം കണ്ട അർജുനന്. 22 രുദ്രാദിത്യ വസവോ യേ ച സാധ്യ വിശ്വേശ്വിനോ മരുതസ്തോഷ്മപാശ്ച ഗന്ധർവയക്ഷാസുരസിദ്ധ സംഘാ വീക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ
അങ്ങയെ നോക്കുന്നു. ഇപ്പൊ ആദിത്യന്മാര് ഉണ്ട് എന്ന് പറഞ്ഞു. അത് മാത്രല്ല, വസുക്കള്, സാധ്യര്, വിശ്വദേവന്മാര്, അശ്വിനി ദേവതകള്, മരുത്തുക്കള്, പിതൃക്കള്, ഗന്ധർവര്, യക്ഷര്, അസുരന്മാര്, സിദ്ധര്, അങ്ങനെ വിവിധ രൂപധാരികള് എല്ലാവരും വളരെ ആശ്ചര്യത്തോടെയാണ് അങ്ങയുടെ ഈ രൂപം നോക്കിക്കാണുന്നത്. 23. രൂപം മഹത്തെ ബഹുവക്ത്രനേത്രം മഹാബാഹോ ബഹുബാഹൂരുപാദം ബഹൂദരം ബഹുദംഷ്ട്രാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവ്യഥിതാസ്തദാഹം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദംഷ്ട്രങ്ങളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. എന്താണ്? അർജുനന്റെ സങ്കല്പത്തിനും അപ്പുറത്തേക്ക് മാറി വരികയാണ് ആ രൂപം. ആദ്യം അത്ഭുതമായിരുന്നു, പിന്നീട് ഭയമായി മാറുന്നു എന്ന് തുറന്നു പറയാണ്. ഇപ്പൊ സമയം കഴിയും തോറും ഭയം കൂടിക്കൂടി വരികയാണ്. കാരണം ഈ രൂപത്തിന് പല പല മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. രൗദ്രഭാവം കൈവരിച്ചു തുടങ്ങി ആ രൂപം. 24. നഭസ്പൃശം ദീപ്തമനേകവർണം വ്യാത്താനനം ദീപ്ത വിശാല നേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ഹൃദിം ന വിന്ദാമി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എൻ്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എൻ്റെ സ്ഥൈര്യത്തെയും മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് എനിക്ക് സ്ഥിരത കിട്ടുന്നില്ല. എന്തൊക്കെ കണ്ടിട്ട്? ആകാശം മുട്ടുന്ന ആ അനേക വികിരണ വർണ്ണജാലങ്ങളോട് കൂടിയിട്ടുള്ള ആ രൂപം, പിളർന്ന വായികളോട് കൂടിയിട്ട്, തിളങ്ങുന്ന വലിയ വലിയ കണ്ണുകളോട് കൂടിയിട്ട്, അങ്ങനെ എൻ്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാവുന്നു. എനിക്ക് മനസ്സന്തുലനം നിലനിർത്താൻ സാധിക്കുന്നില്ല കൃഷ്ണ എന്ന് പറയാണ്. കണ്ടു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. എന്നോട് കരുണ കാണിക്കണം എന്നുള്ള നിലയിലേക്ക് അർജുനൻ ആദ്യം വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിച്ചു അല്ലേ. ഇപ്പൊ മതിയായി ഏതാണ്ടൊക്കെ. 25. ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ട്വൈവ കാലാനല സന്നിഭാനി ദിശോ ന ജാനേ ന ലഭേജ ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലെ ഇരിക്കുന്ന ദംഷ്ട്രാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം സംഭവിക്കുന്നു എന്ന്. അപ്പോ പറയാണ്, സ്വയം പരിഭാഗപ്പെടുമ്പോൾ എത്ര നേരം വേണമെങ്കിലും കാണാം അല്ലെ. എന്നാ അർജുനന് അത്രയ്ക്ക് പക്വത വന്നിട്ടില്ല. ശരണാഗതിയിൽ എത്തുകയാണ് ഭഗവാനോട്. എല്ലാ ദേവന്മാരും ഭഗവാനിൽ ശരണാഗതി അടയുന്നത് അർജുനൻ കാണാണ്. ദിക്കുകൾ പോലും എനിക്ക് അറിയുന്നില്ല എന്നാണ് പറയണത്. ചുറ്റിലും അഗ്നി ജ്വലിപ്പിച്ച് അതിനകത്ത് നിൽക്കുന്ന പ്രതീതിയാണ് അർജുനൻ. ഇപ്പോ എന്നിൽ പ്രസാദിക്കൂ, ഈ ദർശനം അവസാനിപ്പിച്ചു തരൂ എന്നാണ് ഇപ്പോ അർജുനന്റെ മനസ്സില്. 26ഉം 27ഉം ശ്ലോകങ്ങൾ ഒന്നിച്ചാണ്. അർജുനനെ കൂടുതൽ വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങൾ കാണപ്പെടുകയാണ് 26ഉം 27ഉം ശ്ലോകങ്ങൾ. അമീജത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാലസംഘൈ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരഭിയോധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ച തേ ഭയാനി കേചിദ്വിലഗ്നാ ദശനാന്തരേഷു. ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിദ്വിലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമംഗൈ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്.
ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. എന്താ കണ്ടത്? അല്ല, യുദ്ധത്തിന് വന്നിട്ടുള്ള എല്ലാവരും തന്നെ ധൃതരാഷ്ട്രപുത്രന്മാരും അവരെ സഹായിക്കാൻ വന്ന രാജാക്കന്മാരും ഭീഷ്മ പിതാമഹൻ, ദ്രോണാചാര്യൻ, കർണൻ എന്നിവരും അതുപോലെ പാണ്ഡവ സൈന്യത്തിലെ യോദ്ധാക്കളിൽ പ്രമുഖരും എല്ലാം തന്നെ അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ഇങ്ങനെ എന്താലോ ആകർഷിക്കപ്പെട്ട് ഇങ്ങനെ ഓടി അണയുന്ന പോലെ ആ വായ്ക്കുള്ളിലേക്ക്. ചിലവരുടെയൊക്കെ ശിരസ് ഇങ്ങനെ ആ ദംഷ്ട്രകൾക്കിടയിൽ പെട്ടിട്ട് ചതഞ്ഞറിയാണ്. അവിടെ മുഴുവൻ രക്തപ്രവാഹമാണ് കാണുന്നത്. വിചിത്രമായ കാഴ്ചയാണ് അർജുനൻ കാണുന്നത്. കൊടുങ്കാറ്റിനൊപ്പം പോകുന്നത് പോലെയാണ്. എല്ലാവരും വായ്ക്കുള്ളിലേക്ക് കടക്കുകയാണ്. തലകളൊക്കെ ഇങ്ങനെ പൊടിയണതായിട്ട് കാണുകയാണ്. അപ്പോ അർജുനന് എന്തായിരുന്നു ചിന്ത? നീയാണ് ഇവരെ വധിക്കാൻ പോകുന്നത് എന്ന ചിന്ത മാറ്റൂ എന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ. ഇവരെല്ലാം മുമ്പേ മരിച്ചു കഴിഞ്ഞു. നീ എൻ്റെ കയ്യിലെ ഒരു ആയുധം മാത്രാണ്. അവര് എന്തായാലും വധിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്. ഭഗവാൻ അർജുനനോട് പറഞ്ഞു, കർമ്മം യോഗമായി ചെയ്യാൻ, ക്ഷത്രിയ ധർമ്മം കൃത്യമായി പാലിച്ച, ഒപ്പം ഭഗവാനിൽ മനസ്സ് വെച്ച് വീരക്ഷത്രിയന്മാര് അല്ലെ, അങ്ങനെ പരമാത്മാവാകുന്ന വിശ്വരൂപനിലേക്ക് നദികളെ പോലെയാണ് ഈ ക്ഷത്രിയന്മാര്. വീരസ്വർഗം നേടുകയാണ്. ഈ ക്ഷത്രിയർ യുദ്ധത്തിൽ മരിക്കുമ്പോ അവർക്ക് വീരസ്വർഗം എന്നാണ്. ഇപ്പൊ ഇവിടെ യുദ്ധത്തിന് സന്നിഹിതരായിട്ടുള്ള ഇരുവിഭാഗങ്ങളിലും പെട്ട പാണ്ഡവരൊഴികെയുള്ള എല്ലാവരും തന്നെ വധിക്കപ്പെടുകയാണ് അല്ലെ, മരണത്തിലേക്കാണ് പോകുന്നത് എന്നിവിടെ കാണിക്കുകയാണ്. 28 യഥാ നദീനാം ബഹവോംബുവേ വേഗാ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി വക്രാണ്യവിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്കളിലേക്ക് കടക്കുന്നു. ചെയ്യണേ എല്ലാം ഈ ഭീമാകാരമായിട്ട് നിൽക്കുന്ന ആ വിശ്വരൂപന്റെ വായിലേക്ക് എല്ലാവരും കടന്ന് ഞെരിഞ്ഞമരുകയാണ് അല്ലെ, തലകളൊക്കെ. അതാണ് ഇവിടെ അർജുനൻ കണ്ടുകൊണ്ടിരിക്കണത്. പുണ്യം ചെയ്ത രാജാക്കന്മാര് ഈ വിശ്വരൂപന്റെ വായിലേക്ക് കടക്കുന്നു പറഞ്ഞു. ഇനി പുണ്യമില്ലാത്തവരെ കുറിച്ചിട്ടോ എന്താ പറയണേ? അത് നോക്കാം. 29ാമത്തെ ശ്ലോകം. യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗ തഥൈവ നാശായ വിശന്തി ലോകാസ്തവാഭിവക്ത്രാണി സമൃദ്ധവേഗ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. എന്താണ് പറയണേ? ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ കർമ്മങ്ങൾ അനുസരിച്ചുള്ള മരണമാണ് ഓരോരുത്തർക്കും ലഭിക്കുക അല്ലെ. മനുഷ്യ ജന്മത്തിന്റെ മൂല്യമറിയാത്തവരെ കുറിച്ചിട്ട് പറയാണ്, നരകങ്ങളിൽ പതിച്ച് പിന്നെ അവര് നീച ജന്മങ്ങളിലേക്ക് വീഴുകയാണ് ചെയ്യണത്. അവരെ ഈയാമ്പാറ്റകള് ഇങ്ങനെ തീയിൽ വീഴുന്ന പോലെ എന്നാണ് പറയണത്. സമസ്ത പ്രപഞ്ചത്തിലും അവിടെ കാണുന്നുണ്ട് അർജുനൻ. അപ്പൊ ഈ സമസ്ത പ്രപഞ്ചത്തിനെയും നക്കി തുടയ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. 30ാമത്തെ ശ്ലോകം. ലേലിഹ്യസേഗ്രസമാനാവിശൻ സമന്ത ലോകാൻ സമഗ്രാൻ വദനൈർജ്വലദ്ഭി തേജോഭിരാപൂര്യ ജഗൽ സമഗ്രം ഭാസസ്തവോഗ്രാ പ്രതപന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. എന്താ കാണണേ? ഈ തീയാളാണ് വായ്കളിൽ. ആ തീയാളുന്ന വായ്കളിലേക്ക് വരുന്ന ചെന്നടുക്കുന്ന ഈ യോദ്ധാക്കളെയൊക്കെ അങ്ങ് വിഴുങ്ങുന്നതായിട്ട് ഞാൻ കാണുകയാണ്. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തിനെ ആവരണം ചെയ്തുകൊണ്ടിട്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടിയിട്ടാണ് ഞാനിപ്പോ അങ്ങയെ കാണുന്നത്. ഉഗ്രപ്രഭാവത്തില് ആകെ ചുട്ടുപൊള്ളുന്നതായിട്ട്
അർജുനന് തോന്നുകയാണ്. അപ്പോ താൻ കണ്ടതിനെ സ്വയം പറഞ്ഞതിന് ശേഷം ആ രൂപത്തോട് തന്നെ ചോദിക്കുകയാണ്, ആരാണ് അങ്ങ് എന്ന്. 31-ാമത്തെ ശ്ലോകം. ആഖ്യാഹിമേ കോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവര പ്രസീദ വിജ്ഞാതമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാധിദേവ, ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ്. എന്താ പറയണേ? ഉഗ്രമൂർത്തിയായിട്ടുള്ള അങ്ങ് ആരാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുകയാണ്. എന്നിൽ കനിവുണ്ടാവണം. ആദിപുരുഷനായിട്ടുള്ള അങ്ങയെ എനിക്കറിയണം. എന്താണ് അങ്ങയുടെ ഉദ്ദേശം, അങ്ങയുടെ ദൗത്യം എന്താണെന്ന് എനിക്ക് അറിയണം. അത് മനസ്സിലാകുന്നില്ലല്ലോ കൃഷ്ണ എന്ന് ഈ രൂപം കണ്ടിട്ട്, ഭയപ്പെടുത്തുന്ന രൂപമല്ലേ, ഭീകരമായിട്ടുള്ള രൂപം കണ്ടിട്ട് ഏവരെയും ഭക്തിയിലേക്ക് ഉയർത്താൻ ഈ വിശ്വരൂപത്തിന് സാധിക്കും. ദേവശ്രേഷ്ഠ, പ്രപഞ്ചത്തിന് മുഴുവൻ ആരംഭ സ്ഥാനമായിരിക്കുന്ന അങ്ങയെ വ്യക്തമായി അറിയാൻ ഇപ്പോഴത്തെ രൂപമാറ്റം കൊണ്ട് സാധിക്കില്ല. അങ്ങ് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് അങ്ങ് തന്നെ പറഞ്ഞു തരൂ, എന്താണ് ഇതിന്റെ സൂചന എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം പറയാണ്. 32. ശ്രീ ഭഗവാൻ ഉവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃദേ ത്വാം ന ഭവിഷ്യന്തി സർവേ യേ അവസ്ഥിതാ പ്രത്യനീകേഷു യോധാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പൊ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ് ഞാൻ എന്നാണ് അർജുനന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ഭഗവാൻ പറഞ്ഞത്. ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങള് പാണ്ഡവരൊഴികെ എല്ലാവരും കൊല്ലപ്പെടും എന്നാണ്. ആരൊക്കെ സംഹരിക്കപ്പെടണമെന്ന് മുൻപേ തീരുമാനിച്ചു കഴിഞ്ഞു. എല്ലാം ഭഗവാന്റെ പ്ലാൻ ആണ് അല്ലേ? ഭഗവാൻ എല്ലാം വെൽ പ്ലാൻഡ് ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോ മരണത്തെ നീട്ടിക്കൊണ്ടു പോവാനൊക്കെ എല്ലാവരും ആഗ്രഹിക്കും അല്ലേ? നമ്മൾ ജനിക്കുമ്പോ തന്നെ മരണം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. കാലസ്വരൂപനായിരിക്കുന്ന തന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ സംഹാരം നടക്കുന്നത് എന്ന് ഭഗവാൻ പറയാണ്. നീ ഒരു നിമിത്തം മാത്രാണ്, ഇവരെയെല്ലാം ഞാൻ നേരത്തെ വധിച്ചു കഴിഞ്ഞു എന്നാണ്. ഞാൻ ഇവരെ കൊല്ലാൻ പോകുന്നു എന്ന മിഥ്യാധാരണ മാറ്റൂ. അർജുനന് പാപമേൽക്കും, ഞാന് പൂജനീയവരായവരെ വധിച്ചാല് എന്നൊക്കെയായിരുന്നു അർജുനന്റെ അനുകമ്പ അല്ലെ. ഞാൻ നിന്നെ ഒരു ആയുധമാക്കിയിരിക്കുകയാണ്, അതിനാല് നീയാണ് എല്ലാവരെയും യുദ്ധത്തിൽ തോൽപ്പിച്ചത് എന്നുള്ള യശസ് നിനക്ക് ഉണ്ടാവണം. അതിനു വേണ്ടിയാണ് അർജുനന് യശസ് കിട്ടണം. അതാണ് ഭക്തവാത്സല്യം അല്ലെ ഭഗവാന്റെ. അതാണ് ഭഗവാൻ ആദ്യമേ തന്നെ ഇവരെയൊക്കെ വധിച്ചു കഴിഞ്ഞു. പക്ഷേ പേര് എന്താ അർജുനനാണ് ഇവരെ വധിച്ചത് എന്നുള്ള ആ പേര് അർജുനന് യശസ് കിട്ടണം. അതിനായിട്ടാണ്. 33. തസ്മാത് ത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രൂൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം മയൈവൈദേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാജിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാവൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേ ഉള്ളൂ. സവ്യസാജിൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും തോൽക്കില്ല അല്ലെ? അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനാണ് സവ്യസാജി എന്ന് പറഞ്ഞ അർജുനനെ പറയുന്ന പേരാണ്. അപ്പോ എഴുന്നേറ്റ് യുദ്ധം ചെയ്ത് യശസ് നേടൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായിട്ടുള്ള രാജ്യം ഭരിച്ചോളൂ എന്നാണ്. ഞാൻ അവരെയൊക്കെ മുമ്പേ കൊന്നു കഴിഞ്ഞു. നീ വെറൊരു എന്റെ കയ്യിലെ ഒരു ടൂള്. അപ്പൊ ഭഗവാന്റെ ആജ്ഞ ശിരസാ വഹിക്കുന്നു എന്ന ചിന്തയില് യുദ്ധം ചെയ്യാം ഇനി അർജുനന്. ഇവരെയൊക്കെ വധിക്കാം അല്ലേ? നീ ജയിക്കുക തന്നെ ചെയ്യും. അനാവശ്യ ചിന്തകള്
ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നൊക്കെയുള്ള അഹങ്കാരം കളയുക, എൻ്റെ കയ്യിലെ ഒരു ഉപകരണമാവുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആരെയെല്ലാമാണ് വധിക്കേണ്ടത് എന്ന് പ്രത്യേകം എടുത്തു പറയുകയാണ് 34. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനഭിയോധ വീരാൻ മയാ ഹതാംസ്ത്വം ജഹിമാ വ്യധിഷ്ഠ യുദ്ധസ്വജേതാശിരണേ സപത്നാൻ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. അപ്പോ ആരെയൊക്കെയാണ് കൊല്ലണ്ടേ എന്നൊക്കെ പറയാണ് അല്ലേ, പ്രത്യേകമായിട്ട് ഭീഷ്മര്, ദ്രോണര്, ജയദ്രഥൻ, കർണൻ, പിന്നെ മറ്റു മഹാരഥന്മാരായിട്ടുള്ള രാജാക്കന്മാര് എല്ലാവരും ഇപ്പൊ തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നു എന്നുള്ള ദുഃഖമൊന്നും ഇനി നിനക്ക് വേണ്ട. വെറുതെ നീ ഒരു അഭിനയിച്ചാ മതി അല്ലേ, യുദ്ധം ചെയ്യണ മാതിരി കാണിച്ചാ മതി. ശത്രുക്കളൊക്കെ തോറ്റോളും, നിനക്ക് വിജയം കിട്ടും. നീ കൊല്ലുന്നു എന്ന് മറ്റുള്ളവർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുകയേ വേണ്ടൂ. ശരീരത്തിന് മുറിവേൽപ്പിക്കാനല്ലേ നിനക്ക് കഴിയുള്ളൂ, ജീവനെ ഞാനാണല്ലേ എടുക്കുന്നത് എന്ന് പറയാണ്. ഭഗവാൻ ഇത് ചെയ്തു എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ സ്വതന്ത്രരായി അല്ലേ, ഇതാണ് മുക്തി എന്നുള്ളത്. അപ്പൊ ആ ബർഡൻ, ആ ഒരു കനം ഇല്ല അർജുനന് അല്ലേ, ആ ബർഡൻ ഇല്ലാണ്ട് ഭഗവാനല്ലേ എല്ലാം ചെയ്യുന്നേ, ഞാനല്ലല്ലോ എന്ന് സമാധാനിക്കാം അർജുനന്. 35. സഞ്ജയ ഉവാച. ഇതെല്ലാം കേട്ടിട്ട്, ഇവരുടെ സംവാദം കേട്ടിട്ട് സഞ്ജയൻ പറയാണ്, ഏതശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. പേടിച്ചു. താൻ ഒന്നുമല്ല എന്ന് അർജുനൻ മനസ്സിലാക്കാണ്. താൻ വെറും ഒരു മൺതരി പോലുമല്ല എന്നുള്ള കാര്യം അർജുനൻ ഇപ്പോ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അപ്പോ അർജുനൻ പറയാണ് 36. അർജുന ഉവാച. സ്ഥാനേ ഹൃഷീകേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹൃഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ ആണ് ഋഷികേശൻ. അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ ഈ സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. കുരുക്ഷേത്രത്തിലെ യുദ്ധത്തിന്റെ ഫലം അതൊക്കെ കൃഷ്ണനിൽ നിന്ന് ഇപ്പൊ തന്നെ അർജുനന് അറിയാൻ സാധിച്ചു. അങ്ങനെ ബോധോദയം ഉണ്ടാവുകയാണ്. ഭഗവാന്റെ ഇഷ്ടമനുസരിച്ചാണ് ഇവിടെ എല്ലാം നടക്കുന്നത്, എല്ലാം തികച്ചും ഉചിതം തന്നെയാണ് എന്ന് അർജുനന് മനസ്സിലായി. ഭഗവാൻ നമുക്ക് നൽകിയ ശക്തിയും ഊർജവും അതൊക്കെ നമ്മൾ ഭഗവാന്റെ ഹിതത്തിനായി പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തനം. ഏതു വിധമായാലും ഒരു ഭക്തൻ എല്ലായ്പ്പോഴും ഭഗവാനെ സ്തുതിക്കുകയാണ് അല്ലേ. കാരണം പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം എല്ലാവർക്കും ഗുണകരമായിരിക്കും എന്ന് ഒരു ഭക്തന് നല്ല ഉറപ്പുണ്ട്. 37. കസ്മാചതേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാദികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത് തത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തി ആദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. എല്ലാം പ്രകീർത്തിച്ചുകൊണ്ട് അർജുനൻ ഇങ്ങനെ പറയാണ് അല്ലേ. ഭഗവാനെ എത്ര പ്രകീർത്തിച്ചിട്ടും മനസ്സിലാവണില്ല. ഇപ്പൊ ശിവനും ബ്രഹ്മാവും മറ്റുള്ള ദേവന്മാരും ഒക്കെ കൃഷ്ണനെ ആദരിക്കുന്നു എന്ന് ഭാഗവതവും പ്രസ്താവിക്കുന്നുണ്ട്. ഈ ഭൗതിക സർഗം
നശിച്ചു പോകുന്നതാണ്. ഭഗവാൻ നശ്വരതയ്ക്ക് അതീതനാണ് അല്ലെ. ഭഗവാന് നാശമില്ല. കാരണങ്ങൾക്കും കാരണമായിട്ടുള്ള ആ ഭഗവാന് ഈ ഭൗതിക ലോകത്തിലെ ബദ്ധരായ ജീവാത്മാക്കളെക്കാളും ഭൗതിക ആവിർഭാവങ്ങളെക്കാൾ തന്നെയും ശ്രേഷ്ഠതയുണ്ട്. അതിനാൽ സർവോത്തമനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ എത്ര തന്നെ സ്തുതിച്ചിട്ടും മതിയാവാതെ തുടരുകയാണ് അർജുനൻ. 38ാമത്തെ ശ്ലോകം. ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങ് ആരൊക്കെയാണ്? പ്രപഞ്ച രഹസ്യങ്ങൾ ആണ്. ഭഗവാനെ അറിഞ്ഞാൽ മതി അല്ലെ. പ്രപഞ്ച രഹസ്യങ്ങളൊക്കെയും തന്നെ അറിയാൻ സാധിക്കും. ഭഗവാനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം ഉണ്ടായാൽ മതി. ആദിദേവനാണ് അങ്ങ്, പുരാണ പുരുഷനാണ്, പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരം അങ്ങാണ്, അറിയേണ്ടവൻ അങ്ങാണ്, അറിയുന്നവൻ അങ്ങാണ്, ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ത്രിഗുണങ്ങളിൽ നിന്നൊക്കെ മാറുമ്പോൾ അഭയം ആരാണ്? ഭഗവാനാണ്. ഹേ അനന്തരൂപ, എത്രയോ രൂപങ്ങളുണ്ട് ഭഗവാന്. ഈ ദൃശ്യപ്രപഞ്ചം എങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ഈ കാണാവുന്ന ഈ പ്രപഞ്ചമൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന അങ്ങ് ആദിദേവനാണ് അല്ലേ, സർവജ്ഞനാണ്. അപ്പോ എല്ലാവരോടും ഇങ്ങനെ അർജുനൻ വിളിച്ചു പറയാണ് അല്ലേ, അറിയാമോ നിങ്ങൾക്ക് ഇവിടെ എല്ലാം ഭഗവാനാണ്, എൻ്റെ ഭഗവാനാണ് ഇവിടെ എല്ലാം. എപ്പോഴും നമുക്ക് സുഹൃത്തായിട്ട് ഭഗവാൻ മാത്രമാണ് ഉള്ളത് അല്ലേ. മരണത്തിന് ശേഷം ഇവിടെയുള്ള സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒപ്പം കാണില്ല അല്ലെ. ജീവിതകാലം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവത് സേവനം ചെയ്യുന്ന ആളെ മരണശേഷം ഭഗവാൻ സ്മരിക്കും എന്നാണ്. അപ്പോ ഭഗവാനാണ് നമ്മുടെ നിത്യബന്ധു. ആദ്യം മുതലുള്ള അല്ലെ, ഈ ജീവന്റെ എത്ര ജന്മങ്ങൾ എടുത്തു, അപ്പോഴെല്ലാം നിത്യബന്ധുവായിട്ട് ഭഗവാനാണ് ഉള്ളത്. ഈ ജന്മത്തിലെ ബന്ധുക്കള് സുഹൃത്തുക്കള് ഒക്കെ ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ. മരണത്തോടു കൂടി അതൊക്കെ നശിച്ചു. പക്ഷേ മരണശേഷവും നമുക്ക് ബന്ധുവായിട്ട് ഭഗവാൻ മാത്രാണ് ഉള്ളത്. അത് കാരണം ഭഗവാനെ ഒരു നിമിഷം പോലും നമ്മള് മറക്കരുത്. 39. വായുര്യമോഗ്നിർവരുണ ശശാങ്ക പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വാ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. അപ്പൊ ആരൊക്കെയാണ്? ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ട് മതിയാവണില്ല അല്ലേ അർജുനന്. അങ്ങ് എല്ലാമാണ് എന്ന് പറഞ്ഞു. ഇനി വിസ്തരിച്ച് ഓരോന്നും പറയാണ് എന്തെല്ലാമാണ് ഭഗവാൻ എന്ന്. ഇപ്പൊ എന്താ പറയണേ? വായു പരമനിയന്താവ്, യമൻ, അഗ്നി, വരുണൻ, ചന്ദ്രൻ, പ്രജാപതി, പ്രപിതാമഹൻ എല്ലാമേ അങ്ങാണ്. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു എന്നാണ്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണം. ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം അല്ലെ. എന്തായാലും ഇന്ന് തീരില്ല, അപ്പൊ പിന്നെ ഇവിടെ അവസാനിപ്പിക്കാം. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സംശയം ഒന്നും ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു കഥ പറയാം. പറഞ്ഞോളൂ മാതാജി. ഞാൻ സംശയം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് 5 മിനിറ്റ് മുമ്പ് നിർത്തിയതാണ്. അപ്പൊ നമുക്കൊരു കഥ, സർവേ കല്ലിന്റെ കഥ പറയാം. പാറയിൽ നിന്നാണ് അല്ലെ ഈശ്വര രൂപം പോലും ഉണ്ടാവുന്നത്. അപ്പോ പാറ പൊളിക്കണ സ്ഥലത്ത് ഒരു ശില്പി ചെല്ലുകയാണ്. എന്നിട്ട് പറഞ്ഞു,
നല്ലൊരു മൂത്ത പാറക്കഷ്ണം വേണം എനിക്ക് എന്ന് പറഞ്ഞു. അപ്പോ ഈ പാറ പൊട്ടിക്കുന്ന ആൾക്കാണെന്നുണ്ടെങ്കിലോ സർവേ കല്ലുകളുടെ 1000 എണ്ണത്തിന്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട് സർക്കാരിന്ന്. ആ കല്ല് സപ്ലൈ ചെയ്യാൻ വേണ്ടി ഒക്കെ ഇങ്ങനെ വെട്ടി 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 ഇങ്ങനെ പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അതില് നോക്കി എടുത്തോളൂ മൂത്തിട്ട് നല്ല സ്യൂട്ടബിൾ ആയത് എന്ന് പറയാണ്. അപ്പോ ശില്പുളി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചെത്തി അങ്ങനെ തൊട്ട് നോക്കുമ്പോ അവർക്കറിയാം ഏതാണ് നല്ല ഇത് ഉള്ള കല്ല് എന്ന്. അങ്ങനെ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. 2 അടി നീളം, 3/4 അടി വീതി ഒക്കെ ഉണ്ട്. കൊണ്ടുപോയി 2 മാസം കൊണ്ട് അയാൾ ഒരു ലക്ഷ്മി വിഗ്രഹം കൊത്തിയുണ്ടാക്കി. വളരെ ചെറിയ മനോഹരമായിട്ടുള്ള ഒരു വിഗ്രഹമാണ്. അത് കണ്ടപ്പോ അടുത്തൊരു ക്ഷേത്രം ഉണ്ടാക്കുന്നുണ്ട്, അവിടെ പ്രതിഷ്ഠയ്ക്ക് വേണം എന്ന് ഡിമാൻഡായി. ലക്ഷ്മി ദേവിയെ ആർക്കാ വേണ്ടാത്തത് അല്ലേ? അങ്ങനെ ക്ഷേത്രം നിർമ്മിച്ചു പ്രതിഷ്ഠ അതിനായി. അങ്ങനെ ആളുകളൊക്കെ കാണിക്കയൊക്കെ കൊണ്ട് ഇങ്ങനെ ക്ഷേത്രത്തിലേക്ക് വരിക. വലിയ ജനത്തിരക്കാണ്. പാലഭിഷേകം, തേനഭിഷേകം, നെയ്യഭിഷേകം വേണ്ട പറയണ്ട, ആകെ ബഹളം. അപ്പോൾ ആ പറമ്പിന്റെ മൂലയില് ഒരു പുതിയ സർവേ കല്ല് നിൽക്കുന്നുണ്ട്. ആ പറമ്പ് ഇപ്പൊ മേടിച്ചതാ ക്ഷേത്രത്തിന് വേണ്ടി. അപ്പൊ അവിടെ ഒരു സർവേ കല്ല് കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ അത് ചോദിക്കുകയാണ്, ഇപ്പൊ പോകുന്ന ആൾക്കാരോട് ചോദിക്കുക, എങ്ങോട്ടാ എല്ലാരും കൂടെ പോണേ എന്ന്. അവിടെ ഒരു പുതിയൊരു ക്ഷേത്രമുണ്ട്, അവിടേക്കാണ് എന്ന്. അപ്പൊ ആ സർവേ കല്ല് ഉറക്കെ ചിരിച്ചു എന്നാണ്. നിങ്ങൾക്ക് എന്ത് കഥയറിയാം? ഞങ്ങള് ട്വിൻസാണ്. ഒരേ പാറ പൊട്ടിച്ചതിൽ നിന്ന് ഒന്ന് അവൻ, ഒന്ന് ഞാൻ. മാത്രല്ല അവനിപ്പോ വെറും 7 കിലോ തൂക്കേ ഉള്ളൂ. ഞാനോ ഫുൾ 20 കിലോ തൂക്കം. എന്റെ അടുക്കല് ഉളി കൊണ്ടുവന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ മേല് തൊട്ടിട്ടുള്ള കളിയൊന്നും വേണ്ട. അതാണ് ഞാൻ ഇപ്പോഴും 20 കിലോ ഫുള്ളായിട്ട് ഉണ്ട്. അവനോ 7 കിലോ ഉള്ളൂ. നാണമില്ലല്ലോ നിങ്ങൾക്ക്? അവന് പാലഭിഷേകവും തേനഭിഷേകവും ചെയ്യാൻ നടക്കണു, ഇങ്ങോട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോ നമ്മളൊക്കെ ഇപ്പൊ സർവേ കല്ലുകളാണ്. സർവേ കല്ലുകളായിട്ടാ ജനിക്കണേ. പിന്നെ ഭാഗവതം, ഭഗവത്ഗീത ഒക്കെ കേട്ടതിന്റെ ഫലമായിട്ട് തൂക്കം കുറയാണ്. എങ്ങനെയാ തൂക്കം കുറയണേ? ദുഷ്കൃതം നിറഞ്ഞിട്ടുള്ള ലഗേജും ആയിട്ടാണ് നമ്മളൊക്കെ വന്നിട്ടുള്ളതേ. അതൊക്കെ ഇങ്ങനെ ഓരോരോ ഭഗവത് സേവനങ്ങളും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും ഒക്കെ സമ്പാദിച്ചിട്ട് ആ ദുഷ്കൃതങ്ങളൊക്കെ കുറഞ്ഞിപ്പോ ലൈറ്റ് വെയിറ്റ് ആയി. നമ്മള് പുണ്യപാപങ്ങൾ നിറച്ചിട്ടാണ് നമ്മൾ വരിക. ഒന്ന് ഇത്ര പെബിള് പോലെ ഒരു ചെറിയൊരു ഗോലി പോലെ ഉണ്ടാവുള്ളൂ, അത് പുണ്യം. ഒരു ഫുട്ബോളിന്റെ അത്രയ്ക്ക് വലിപ്പം ഉണ്ടാവും, അത് പാപങ്ങളാ, ദുഷ്കൃതങ്ങള്. അപ്പൊ പരദ്രോഹത്തിന് ചാൻസ് നോക്കിയിരിക്കണ ആൾക്കാരല്ലേ നമ്മള്. അപ്പൊ പാപം ഇങ്ങനെ കുന്നുകൂടി വരും. പുണ്യം വളരെ ചെറുത്, ഗോലിക്കായുടെ അത്രയേ ഉള്ളൂ. അത് തന്നെ വേണം വെച്ച് കിട്ടിയതല്ല. സ്കൂള് വിട്ട് കുട്ടികൾ പോകുന്ന നേരം നെല്ലിക്ക വാങ്ങി പോവുമായിരുന്നു. അപ്പൊ സഞ്ചിക്ക് ഒരു ദ്വാരം ഉണ്ടായിരുന്നു. ടും ടും എന്ന് കുറെ നെല്ലിക്ക അങ്ങനെ വീണു. കുട്ടികൾ അതെടുത്ത് തിന്നു. വാഴ്ത്തി, അവർക്ക് സന്തോഷായി. ഗുരുവായൂരപ്പ, നാളെയും ഈ നേരത്ത് ഇയാള് ഇതിലും വലിയ ദ്വാരമുള്ള ബാഗുമായിട്ട് വരണേ എന്ന്. അങ്ങനെ അറിയാതെ ചെയ്ത പുണ്യാണ് അങ്ങനെ കിട്ടിയ പുണ്യം. മറ്റേത് ഫുട്ബോളിന്റെ അത്രയ്ക്കുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഇരുമുടിക്കെട്ടുമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നത്. അർത്ഥാഗൃഹേ നിവർത്തന്തേ ശ്മശാനേ മിത്രബാന്ധവ എന്നാണ്. ആർജിച്ച ധനം അതൊക്കെ ഇവിടെ ഉപേക്ഷിച്ചു പോകണം. കൂടെ ആരും വരില്ല അല്ലേ? യമലോകത്ത് ആരെയും കൊണ്ടുപോകാനൊന്നും വകുപ്പില്ല. അവിടെ നമുക്ക് യാതനാ ശരീരമാണ് കിട്ടുക മരണത്തിന് ശേഷം. കൊണ്ടാട്ടം വറക്കുന്നത് പോലെ വിട്ട് വറക്കും നമ്മളെ, ഓടിക്കും ചാടിക്കും ഒക്കെ. കൊന്നാലും ചാവാത്ത ശരീരമാണ് ഈ യാതനാ ശരീരം. അങ്കുഷ്ട മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് പെരുവിരലിനോളം ഗരുഡപുരാണത്തിൽ പറയണതാണ്. ജഡശരീരം ഇവിടെ ഭസ്മമാക്കി അല്ലേ? എന്നാല് അകത്തുള്ള സൂക്ഷ്മ ശരീരവും കാരണ ശരീരവും ഉണ്ട്, അതാണ് പോകുന്നത്. അതിന് ഇരിക്കാൻ ഒരു യാതനാ ശരീരം കിട്ടും. തസ്മാത് അസക്ത സതതം കാര്യം കർമ്മ സമാചര എന്ന് നമ്മൾ പഠിച്ചു. നിസ്സംഗമായിട്ട് എല്ലാ കർമ്മവും ചെയ്യുക അല്ലേ? ഒരു അമ്മ കുഞ്ഞിനെ വളർത്തുന്നത് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. അതേപോലെ എല്ലാ കർമ്മവും നമ്മൾക്ക് ചെയ്യാൻ സാധിക്കണം. താമരയില പോലെ നിസ്സംഗത ഉണ്ടാവണം.
ബ്രൂഹി മുകുന്ദേതി രസനേ ബ്രൂഹി മുകുന്ദേതി എന്നല്ലേ നാമം ജപിക്കുക എപ്പോഴും. അതുപോലെ ഭാഗവതത്തിൽ പല കഥകളുണ്ട് അല്ലെ, സിദ്ധാന്തമുണ്ട്, ദൃഷ്ടാന്തമുണ്ട്. സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ അത് ലക്ഷ്യപ്രഖ്യാപനാണ്. ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാല് ഇങ്ങനെ ജീവിച്ചവരുണ്ട്, അതുപോലെ ജീവിക്കൂ എന്ന് നമുക്ക് കാട്ടിത്തരണു. അപ്പോ സർവേ കല്ലിനെ ലക്ഷ്മി വിഗ്രഹമാക്കി മാറ്റാൻ ഒരു ശില്പി വേണ്ടി വന്നു അല്ലേ. അതാണ് ഗുരു. നമ്മള് ഒരു ഗുരുവിനെ നമുക്ക് കിട്ടണം അല്ലേ. ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് ചെത്തി മിനുക്കും, എതിര് നിൽക്കരുത്. ഗുരു പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ അതേപടി നമ്മൾ അനുസരിക്കണം അല്ലേ. പരിപൂർണതയിൽ എത്തുമ്പോ നമുക്ക് മനസ്സിലാവും ശ്രേയസ്കരമായത് വഴി ഇതായിരുന്നു. അപ്പോഴാണ് അഭിഷേകം, ഉദയാസ്തമന പൂജ ഒക്കെ അല്ലേ. ഇതൊക്കെ കണ്ടിട്ട് സർവേക്കല്ല് നെടുവീർപ്പിട്ടു. അപ്പോ അന്ന് മേല് തൊട്ട് കളിക്കണ്ട എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ നമ്മള് വളർന്ന് ശരീരത്തിന്റെയും മനസ്സിന്റെയും ഒക്കെ ഭാരം കുറയണം. അജ്ഞാനമൊക്കെ ദൂരേക്ക് എറിയണം. അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ എന്നാണ്. മഹത്തരമായിട്ടുള്ള ജീവിതം കാഴ്ചവെക്കാൻ സാധിക്കണം നമുക്ക്. ഈ പാപം ചെയ്യുന്നവർക്ക് 18 തരം നരകമുണ്ട് എന്ന് ഭാഗവതം പറയാണ്. ഓരോ ടൈപ്പ് പാപത്തിന് ഓരോരോ ടൈപ്പ് നരകമാണെന്നാണ്. രൗരവം, മഹാരൗരവം, കുംഭീഭാഗം, അങ്ങനെ ഡേഞ്ചറസ് ആയിട്ടുള്ള പല പല നരകങ്ങളാണ്. രുരു എന്ന് പറഞ്ഞാല് പാമ്പിനേക്കാൾ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ജീവികളാ. ഇങ്ങനെയുള്ള ലക്ഷക്കണക്കിന് രുരുക്കളുള്ള പ്രദേശത്തേക്ക് വലിച്ചെറിയും. എന്നിട്ടും പരിഭാഗം വന്നില്ലെങ്കിൽ മഹാരൗരവം. അങ്ങനെ ഓരോ നരക വർണ്ണന കേട്ടാല് നമ്മൾ ഞെട്ടും. അതുകൊണ്ട് തീരുമാനിക്കുക, സർവേക്കല്ലാവാണ്ടിരിക്കണം നമ്മള് അല്ലേ. വിഗ്രഹമാവാൻ ശ്രമിക്കണം. താമിശ്രം, അന്ധതാമിശ്രം, കുംഭീഭാഗം, ഓരോ നരകങ്ങളുടെ പേരാണ്. താമിശ്രം എന്ന് പറഞ്ഞാൽ തമസ്സാണ്, ഇരുട്ടാണ്. അവിടെ ചിലവിടത്ത് പോയാലോ ഇരുട്ടില് ഇങ്ങനെ നടക്കുമ്പോ ഓരോ മരങ്ങളുടെ ഇലകള് നമ്മുടെ മേല് കൊള്ളും. എല്ലാം ബ്ലേഡ് പോലെയാ. ആ ഇലകള് തട്ടുന്ന ഭാഗമൊക്കെ മുറിഞ്ഞു ചോര വരും. കുംഭീഭാഗം, ഒരു കുംഭത്തിൽ ഇട്ടിട്ട് നമ്മളെ അങ്ങ് വേവിക്കും. അതാണ് കുംഭീഭാഗം എന്നുള്ള നരകം. അങ്ങനെ ഒരുപാട് നരകങ്ങളുണ്ട്. ഇപ്പൊ നമ്മള് വിഗ്രഹമാവാൻ ശ്രമിക്കണം, സർവേക്കല്ലായി ഇരിക്കരുത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा, हरे कृष्णा.